സിഗ്നോ യു പി എസ് സി കേരളയിലേക്ക് സ്വാഗതം. എൻ സി ആർ ടി ഹിസ്റ്ററി ക്ലാസ് 8 ചാപ്റ്റർ 1 ഹൗ വെൻ ആൻഡ് വെയർ. ഈ പാഠത്തിൽ ഇന്ത്യൻ ചരിത്രം എങ്ങനെയായിരുന്നു, അതിനെ എങ്ങനെയൊക്കെയാണ് ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ ഡോക്യുമെൻ്റ് ചെയ്തു വച്ചിരിക്കുന്നത്, അങ്ങനെ തുടങ്ങി അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളൊക്കെയാണ് ഈ പാഠത്തിൽ പറയുന്നത്. ആദ്യമായി തന്നെ ഹൗ ഇമ്പോർട്ടൻ്റ് ആർ ഡേറ്റ്സ്, എത്രത്തോളം പ്രാധാന്യമാണ് ചരിത്രത്തിൽ തീയതികൾക്കുള്ളത് എന്നാണ് ആദ്യത്തെ ചോദ്യം. അതുമായി ബന്ധപ്പെട്ട് ചരിത്രകാരന്മാർ ഇന്ത്യൻ ചരിത്രത്തെ പല തീയതികളുടെ അടിസ്ഥാനത്തിലായി രേഖപ്പെടുത്തി വച്ചേക്കുന്നതായി കാണാം. അത് പലതും ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ അവരുടെ പല രാജാക്കന്മാരുടെയും അധികാരാരോഹണത്തിൻ്റെ തീയതികളും അവർ നടത്തിയ ചില യുദ്ധങ്ങളുടെ തീയതികളും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ത്യൻ ചരിത്രം അവർ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ചരിത്രങ്ങൾ അത് ചില തീയതികൾ മാത്രമാണ്, അതുകൊണ്ട് ചരിത്രം പഠിക്കുന്നത് കുറേ തീയതികൾ മനഃപ്പാഠമാക്കി വെക്കുന്നതിന് തുല്യമാണ് എന്നൊക്കെ പലരും പറയുന്നത്. എന്താണ് ചരിത്രം? ചരിത്രം എന്ന് പറഞ്ഞാൽ പോയ കാലത്ത് ഉണ്ടായ ഒരുപാട് മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങളാണ് ചരിത്രത്തിൻ്റെ പ്രധാനപ്പെട്ട പഠിവിഷയം. പോയ കാലത്ത് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മാറിയത് എന്നതിനെക്കുറിച്ചാണ് ചർച്ച. അതുകൊണ്ടാണ് പല കാര്യങ്ങൾക്കും പല സംഭവങ്ങൾക്കും മുന്നേ എങ്ങനെയായിരുന്നു, അതിനുശേഷം എങ്ങനെയായിരുന്നു എന്നൊക്കെ ആയിരിക്കും ചരിത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ചർച്ചകൾ ഉണ്ടാവുക. ചരിത്രത്തിലെ പല ചോദ്യങ്ങളും നമ്മൾ ചോദിക്കുമ്പോൾ അതിന് മറുപടികളായിട്ട് നമുക്ക് കിട്ടാറുള്ള തീയതികളും മാസങ്ങളൊക്കെ എപ്പോഴും ശരിയായി കൊള്ളണമെന്നില്ല. പലപ്പോഴും അത് ശരിയാകാം, അധിക സമയത്തും അത് കൃത്യമാവാതിരിക്കലാണ് ഉണ്ടാവുക. കാരണം ചരിത്രത്തിലെ ഓരോ സംഭവങ്ങളും അത് കൃത്യമായി അതിനെ രേഖപ്പെടുത്തി വെക്കുക എന്നത് വളരെ അപൂർവമാണ്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയിൽ തുടങ്ങിയിരുന്നാണ്, ഇന്ത്യയിലെ സ്വതന്ത്ര സമരത്തിൻ്റെ ആരംഭം എപ്പോഴാണ്, ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങളും ഒക്കെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണെങ്കിൽ തന്നെയും അതിനെക്കുറിച്ച് പലരും എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും കൃത്യമായ ഒരു തീയതി നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെ ഒരു സ്പാൻ ഓഫ് ടൈം, അതായത് ചില കാലയളവ് എന്ന അടിസ്ഥാനത്തിലായിരിക്കും അതിനെ സൂചിപ്പിക്കാറുള്ളത്. അപ്പോൾ അതായത് നിശ്ചിത കാലത്തിനിടയിൽ സംഭവിച്ചത് എന്ന രീതിയിലായിരിക്കും ഇത്തരം വിഷയങ്ങളെയൊക്കെ അടയാളപ്പെടുത്താറുള്ളത്. പിന്നെ എന്തിനാണ് നമുക്ക് ചില തീയതികളൊക്കെ ചരിത്രത്തിലുള്ളത് എന്നൊരു ചോദ്യമുണ്ട്. അത് അതിൻ്റെ കാരണം പല വലിയ പ്രധാനപ്പെട്ട സംഭവങ്ങൾ, ചില പ്രധാനപ്പെട്ട യുദ്ധങ്ങൾ, ഇതിനെയൊക്കെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നു തന്നെയാണ് അതിൻ്റെ ഒരു മറുപടി. രാജാക്കന്മാരുടെ കാര്യങ്ങൾ, അവരുടെ ഒരുപാട് നയതന്ത്രങ്ങൾ, രാജാക്കന്മാർ അധികാരത്തിൽ കയറിയത്, അവരുടെ വിവാഹം, അവരുടെ മക്കൾ ജനിച്ചത്, ഇങ്ങനെ തുടങ്ങി അവർ മരണപ്പെട്ടത്, അടുത്ത അധികാരം അടുത്ത രാജാവ് അധികാരത്തിൽ കയറിയ വർഷങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ ചില കാര്യങ്ങളൊക്കെ അവർ തീയതിയുടെ അടിസ്ഥാനത്തിൽ ചരിത്രകാരന്മാർ കുറിച്ച് വെച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു കാരണം. എന്നാലും ഇത്തരം തീയതികളുടെ അടിസ്ഥാനത്തിൽ, ഇത്തരം തീയതികളുടെ കൃത്യത എത്രത്തോളം ഉണ്ട് എന്ന കാര്യത്തിലും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അടുത്തൊരു ചോദ്യം, വിച്ച് ഡേറ്റ്സ്, ഏത് തീയതികളാണ്? ഏത് തീയതികളെന്ന് ചോദിച്ചാൽ ചരിത്രത്തിൽ പല രീതിയിലായിരിക്കും തീയതികൾ ഉണ്ടാവുക. തീയതികളെ കുറിച്ച് വച്ചിരിക്കുന്നത് രാജാക്കന്മാരുടെയൊക്കെ ഭരണത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും. എന്നാൽ നമുക്ക് നമ്മുടെ ചരിത്രം, നമ്മുടെ പോയ കാലം അറിയുന്നതിന് നമുക്ക് ഏതൊക്കെ തീയതികളാണ് നമുക്ക് ആവശ്യം എന്ന് നോക്കുമ്പോൾ, ഇന്ത്യൻ ചരിത്രത്തിൽ ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ എഴുതി വച്ചിരിക്കുന്ന ചരിത്രം, അതിൽ പ്രധാനമായും ഗവർണർ ജനറൽമാരുടെ ഭരണത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോ തീയതികളും അവർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവുക. അതായത് ഈ ഒരു അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ചരിത്രം തുടങ്ങുന്നത് തന്നെ ആദ്യത്തെ ഗവർണർ ജനറലായ വാറൻ ഹേസ്റ്റിങ്ങിൻ്റെ അധികാരത്തോടു കൂടിയാണ്. ആ ചരിത്രം അവസാനിക്കുന്നത് അവസാന ഗവർണർ ജനറലായ വൈസ്രോയി മൗണ്ട് ബാറ്റൺ പ്രഭുവിൻ്റെ അവസാനത്തോടു കൂടിയും കൂടിയാണ്. ഇങ്ങനെ വിവിധങ്ങളായ ഹേസ്റ്റിങ്ങും വെല്ലസ്ലിയും ബാൻഡിക്കും ഡെൽഹൌസിയും കാനിങ്ങും ലോറൻസും ലിട്ടനും റിപ്പണും കേഴ്സനും ഹാർഡിങ്ങും ഇർവിനും അങ്ങനെ തുടങ്ങിയുള്ള ഓരോ രാജാക്കൻ ഓരോ ഗവർണർ ജനറൽമാരുടെയും ഭരണമായിരിക്കും ബ്രിട്ടീഷ് ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഓരോ ഭാഗങ്ങളായി വരുന്നത്. ഓരോ ഭാഗങ്ങളും ഓരോ ചാപ്റ്ററുകളും അങ്ങനെയായിരിക്കും. അടുത്തൊരു ചോദ്യം, ഹൗ ഡു വി പീരിയഡൈസ്, എങ്ങനെയാണ് ഇന്ത്യൻ ചരിത്രത്തെ ഓരോ കാലങ്ങളായി ഓരോ കാലഘട്ടങ്ങളായി നമ്മൾ ഉയർത്തിരിക്കുന്നത് എന്നാണ് ചോദ്യം. ഇതിൽ 1817 ജെയിംസ് മിൽ എന്ന ഒരു സ്കോട്ടിഷ് സാമ്പത്തിക ഗവേഷകനും രാഷ്ട്രീയ ചിന്തകനുമായ അദ്ദേഹം 3 വാള്യങ്ങളുള്ള എ ഹിസ്റ്ററി ഓഫ് ബ്രിട്ടീഷ് ഇന്ത്യ, ബ്രിട്ടീഷ് ഇന്ത്യയുടെ ചരിത്രം എന്ന പേരിൽ 3 വാള്യങ്ങളുള്ള ഒരു ചരിത്ര ഗ്രന്ഥം രചിച്ചു. അതിൽ അദ്ദേഹം ഇന്ത്യയെ 3 കാലഘട്ടങ്ങളായാണ് തിരിക്കുന്നത്, ഹിന്ദു, മുസ്ലിം, ബ്രിട്ടീഷ്. ഇതിൽ ഈയൊരു ബ്രിട്ടീഷ് ചരിത്രകാരന്മാർക്കിടയിൽ
വളരെയധികം സ്വീകാര്യത നേടിയ ഒരു വർഗീകരണമാണ് ഇങ്ങനെയുള്ളൊരു വർഗീകരണം. എന്തിനാണ് ഇത്തരത്തിലൊരു വർഗീകരണം എന്ന് ചോദിച്ചാൽ, ഓരോ കാലത്തെയും പ്രധാനപ്പെട്ട ചില സവിശേഷതയെ അടിസ്ഥാനപ്പെടുത്തി ഓരോ കാലങ്ങളെയും കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു വർഗീകരണം. എന്നാൽ ജെയിംസ് മില്ല് ചെയ്തത്, അദ്ദേഹം ഏഷ്യയിലെ ഓരോ സമൂഹങ്ങളെയും യൂറോപ്യൻ സമൂഹത്തിൻ്റെക്കാൾ വളരെ വില കുറഞ്ഞാണ് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു വിവരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് ഹിന്ദു മുസ്ലിം രാജാക്കന്മാരാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നത്. അവരുടെ കീഴിൽ മതപരമായും ജാതിപരമായും ഒരുപാട് ഐതിഹ്യങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ ജനത പീഡിപ്പിച്ചു കൊണ്ടിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ബ്രിട്ടീഷ് ഭരണത്തോടുകൂടി ഇന്ത്യ വലിയതായി ഒരു മാറ്റം ഇന്ത്യക്ക് വന്നു എന്നും, ഇന്ത്യയിലേക്ക് മാറ്റം വരണമെങ്കിൽ യൂറോപ്യരുടെ മര്യാദകളും അവരുടെ കലയും അവരുടെ സ്ഥാപനങ്ങളും അവരുടെ നിയമങ്ങളൊക്കെ ഇന്ത്യയിൽ നടപ്പിലാക്കണം എന്നൊക്കെ അദ്ദേഹം എഴുതി വെച്ചു. അതിനുവേണ്ടി മില്ല് പറയുന്നത് ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ ഓരോ പ്രദേശങ്ങളും കീഴടക്കണമെന്നും ഇന്ത്യക്ക് മാറ്റം വരുന്നതിന് വേണ്ടിയും ഇന്ത്യൻ ജനതയുടെ സന്തോഷത്തിന് വേണ്ടിയും അത് അനിവാര്യമാണെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യൻ ജനത വികസിക്കണമെങ്കിൽ, ഇന്ത്യക്ക് ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ അത് ബ്രിട്ടീഷുകാരുടെ സഹായത്തോടു കൂടി മാത്രമേ പറ്റൂ എന്നും അദ്ദേഹം എഴുതുന്നു. ഇത്തരത്തിൽ ജെയിംസ് മില്ലിൻ്റെ ചരിത്ര വിവരണത്തിലൂടെ അവർ ബ്രിട്ടീഷുകാരെ ചിത്രീകരിക്കുന്നത് തന്നെ ഇന്ത്യയുടെ മാറ്റത്തിന് വേണ്ടിയും ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടിയും വന്ന ഒരു ശക്തിയായിട്ടാണ്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർക്ക് മുമ്പുള്ള കാലത്തെ ഇരുണ്ട കാലഘട്ടം എന്ന് അവർ വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു പീരിയോഡൈസേഷനിലൂടെ വർഗീകരണത്തിലൂടെ കാലഘട്ടങ്ങളെ വേർതിരിക്കുമ്പോൾ ചില രാജാക്കന്മാരുടെ മതത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് ഇന്ത്യയുടെ ചരിത്രത്തെ അവർ രേഖപ്പെടുത്തിയത്. എന്നാൽ ഈ കാലത്ത് തന്നെ വിവിധ തരത്തിലുള്ള വിശ്വാസങ്ങൾ നിലനിന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ സംസ്കാരങ്ങളും ഇവിടെ നിലനിൽപ്പുണ്ടായിരുന്നു. മാത്രമല്ല പല രാജാക്കന്മാരും അവരുടെ വിശ്വാസങ്ങൾ പലതായിരുന്നു. അവർക്ക് ഈ ബ്രിട്ടീഷുകാർ പറഞ്ഞ ഈ രണ്ട് മതമല്ലാതെ പല രീതിയിലുള്ള വിശ്വാസങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാരുടെ വർഗീകരണത്തിൽ നിന്ന് മാറിയാൽ ചരിത്രകാരന്മാർ ഇന്ത്യൻ ചരിത്രത്തെ മറ്റൊരു രീതിയിലൂടി വർഗീകരിച്ചിട്ടുണ്ട്. അത് മൂന്നായിട്ടാണ്: ഏൻഷ്യൻ്റ്, മിഡീവൽ, മോഡേൺ. ഏൻഷ്യൻ്റ്, മിഡീവൽ, മോഡേൺ. എന്നാൽ ഈയൊരു വർഗീകരണത്തിനുള്ളൊരു പ്രശ്നം, ഇത് പാശ്ചാത്യർ അവരുടെ ചരിത്രത്തെ വിശദീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വർഗീകരണമാണ്. എന്നാൽ ഈ മോഡേണിറ്റി എന്നുള്ളത് ശാസ്ത്രത്തിൻ്റെയും യുക്തിയുടെയും ജനാധിപത്യത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും തുല്യതയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ്, അതിൻ്റെയൊക്കെ വളർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇതിനെ വിലയിരുത്തുന്നത്. അപ്പോൾ ഇന്ത്യയുടെ മോഡേൺ ഹിസ്റ്ററി, അതുപോലെ ഇതിൻ്റെ ഈ മോഡേൺ ശക്തികളുടെ അഭാവത്തിൽ ഉള്ള മെഡീവൽ കാലഘട്ടം, ഇതിനെയൊക്കെ വിശദീകരിക്കാൻ ഒരു ബ്രിട്ടീഷ് ചൊവയോടുകൂടി മാത്രമേ നമുക്ക് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വർഗീകരണവും പൂർണ്ണമല്ല. അതുകൊണ്ട് തന്നെ പല ചരിത്രകാരന്മാരും ബ്രിട്ടീഷുകാരുടെ ഭരണകാലഘട്ടത്തെ കൊളോണിയൽ ഭരണകാലഘട്ടം എന്നാണ് വിളിച്ചിരുന്നത്. എന്താണ് കൊളോണിയൽ ഭരണകാലം? ഈയൊരു പുസ്തകത്തിലൂടെ പല എങ്ങനെയാണ് ബ്രിട്ടീഷുകാരന്മാർ ഇന്ത്യയെ കീഴടക്കിയതെന്നും അവരുടെ അധികാരത്തെ സ്ഥാപിച്ചതെന്നും നമുക്ക് പഠിക്കാൻ കഴിയും. പല നവാബുമാരെയും രാജാക്കന്മാരെയും അവരെങ്ങനെ ഇല്ലാതെയാക്കി, അവരുടെ സാമ്പത്തിക നയങ്ങൾ, അതുപോലെ അവരുടെ സാമൂഹിക നയങ്ങൾ എങ്ങനെ അവർ ഇവിടെ നടപ്പിലാക്കി, ജനങ്ങളിൽ നിന്ന് അവരുടെ ബ്രിട്ടീഷുകാരുടെ ചിലവുകൾ അതിനെ കാണുന്നതിന് വേണ്ടി പല നികുതികൾ സ്വീകരിക്കുകയും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കുറഞ്ഞ വിലക്ക് ജനങ്ങളിൽ നിന്ന് ഓരോ വസ്തുക്കൾ വാങ്ങുകയും അവർക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതിന് വേണ്ടി ഇവിടെ പ്രത്യേകം വിളകൾ വിളയിക്കുകയും ഒക്കെ ചെയ്തു. ഇത്തരത്തിലുള്ള ഒരു മാറ്റം, അതായത് ബ്രിട്ടീഷ് ഭരണത്തോടുകൂടി ഇന്ത്യയുടെ പല മൂല്യങ്ങൾക്കും രുചികൾക്കും പല സംസ്കാരങ്ങൾക്കും രീതികൾക്കുമൊക്കെ മാറ്റം വന്നു. ഇത്തരത്തിലൊരു രാജ്യം മറ്റൊരു രാജ്യത്തെ കീഴടക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും സാമൂഹികപരമായും ഒക്കെ വരുന്ന മാറ്റത്തെയാണ് കോളനൈസേഷൻ എന്ന് പറയുന്നത്. അടുത്തൊരു ചോദ്യം, ഹൗ ഡു വി നോ, എങ്ങനെയായിരുന്നു ഇന്ത്യൻ ചരിത്രം? അവസാനത്തെ 250 വർഷത്തെ ഇന്ത്യയുടെ ചരിത്രം എങ്ങനെയാണ് ചരിത്രകാരന്മാർ മനസ്സിലാക്കിയത്? അതിൻ്റെ പ്രധാനപ്പെട്ട സോഴ്സുകൾ ഏതൊക്കെയാണ്? അതിൽ പ്രധാനപ്പെട്ട ഒന്ന് അഡ്മിനിസ്ട്രേഷൻ പ്രൊഡ്യൂസേഴ്സ് റെക്കോർഡ്സ്. ബ്രിട്ടീഷ് അഡ്മിനിസ്ട്രേഷൻ, ഭരണകൂടം, അവർ ഓരോന്നിനും ഓരോ റെക്കോർഡുകൾ, ഒഫീഷ്യൽ റെക്കോർഡുകൾ സൂക്ഷിച്ചിരുന്നു.
അതുതന്നെയായിരുന്നു പ്രധാനപ്പെട്ട ബ്രിട്ടീഷ് ഇന്ത്യൻ ചരിത്രത്തിൻ്റെ രേഖകളായിട്ടുള്ളത്. ബ്രിട്ടീഷുകാർ വിശ്വസിച്ചത് തന്നെ ഓരോന്നും എഴുതി വെക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമായി അവർ വിശ്വസിച്ചിരുന്നു. അവരുടെ ഓരോ നിർദ്ദേശങ്ങളും ഓരോ തീരുമാനങ്ങളും ഓരോ ചർച്ചകളും ഒക്കെ അവർ എഴുതി വെച്ചു. ഇങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ അതിനെ പഠനം നടത്തുകയും അതിലെ ചർച്ച നടത്തുകയും അതിനെ കൃത്യമായി റിപ്പോർട്ടുകളായി സൂക്ഷിച്ചു വെക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥാപനത്തിൻ്റെയും ഓരോ ഭരണ സ്ഥാപനത്തിൻ്റെയും ഒപ്പം തന്നെ പ്രത്യേക റെക്കോർഡ് റൂമുകൾ അവർ സ്ഥാപിച്ചു. തഹസിൽദാറിൻ്റെ ഓഫീസിലും കളക്ട്രേറ്റിലും കമ്മീഷണർമാരുടെ ഓഫീസിലും സെക്രട്ടറിമാരുടെ ഓഫീസിലും കോടതിയിലും ഒക്കെ പ്രത്യേക റെക്കോർഡ് റൂമുകൾ അവർ സ്ഥാപിച്ചു. ആർക്കൈവുകളും മ്യൂസിയങ്ങളും ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട റെക്കോർഡുകൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി അവർ കണ്ടെത്തി. അതുകൊണ്ട് തന്നെ ഇപ്പോഴും 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന രേഖകൾ നമുക്കിപ്പോഴും ആർക്കൈവുകളിൽ നിന്ന് വായിക്കാൻ കഴിയും. 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള ഡോക്യുമെൻറ്റുകളൊക്കെ കാലിഗ്രഫർമാർ അതിനെ എഴുതി വെക്കുക നല്ല രീതിയിൽ എഴുതി വെച്ചിരുന്നു. കാലിഗ്രഫിസ്റ്റ് അഥവാ കാലിഗ്രഫി ചെയ്യുന്ന ആളുകളെന്ന് പറഞ്ഞാൽ മനോഹരമായ രീതിയിൽ എഴുതുന്ന ആളുകളാണ്. എന്നാൽ 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്തോടുകൂടി പ്രിൻറ്റിങ് ടെക്നോളജി വികസിച്ചതോടുകൂടി ഒരു റെക്കോർഡ് തന്നെ പല കോപ്പികൾ അതിനെ എടുക്കുകയും അത് സൂക്ഷിച്ചു വെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. രണ്ടാമതായി ഉള്ള ഒരു രേഖ സർവേകളാണ്. സർവേസ് ബിക്കം ഇമ്പോർട്ടൻ്റ്. കൊളോണിയൽ ഭരണകാലത്തിൻ്റെ കീഴിൽ വളരെ കോമണായി കണ്ടിരുന്ന ഒന്നാണ് സർവേകൾ. കാരണം ബ്രിട്ടീഷുകാർ വിശ്വസിച്ചത് തങ്ങളുടെ ഭരണം ആരംഭിക്കുന്നതിന് മുമ്പ് വളരെ എഫക്റ്റീവായുള്ള ഭരണം നടത്തണമെങ്കിൽ ആ രാജ്യത്തെ മുഴുവനായി സർവേ നടത്തണം, അതിനെ മുഴുവനായി പഠിക്കണം എന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തോടുകൂടി തന്നെ രാജ്യത്തിൻ്റെ വിശദമായ പഠനം ആരംഭിച്ചു. ഓരോ ഗ്രാമങ്ങളിലും റവന്യൂ സർവേകൾ നടത്തി. ഓരോ നാടിൻ്റെയും മണ്ണും അവിടുത്തെ മൃഗങ്ങളെക്കുറിച്ചും കാടുകളെക്കുറിച്ചും അവിടുത്തെ പ്രാദേശിക ചരിത്രത്തെക്കുറിച്ചും കൃഷിയുടെ വ്യത്യസ്തമായ രീതികളെക്കുറിച്ചും ഒക്കെ അവർ പഠിച്ചു. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി സെൻസസും അവർ ഓരോ 10 വർഷം കൂടുമ്പോൾ നടപ്പിലാക്കി. ഇങ്ങനെ നടത്തിയത് കൊണ്ട് തന്നെ ഓരോ നാട്ടിലെ ജനസംഖ്യ നിരക്കും ഓരോ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഓരോ നാട്ടുരാജ്യങ്ങളുടെയും കണക്കുകളും ജനസംഖ്യ കണക്കുകളും ഓരോ ജാതി അതുപോലെ മതം തൊഴിൽ ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കണക്കുകളും ഒക്കെ അവരെടുത്തു. ഇതിനു പുറമെ ബൊട്ടാണിക്കൽ സർവേകളും സുവോളജിക്കൽ സർവേകളും പുരാവസ്തു വിഭാഗം ആർക്കിയോളജിക്കൽ സർവേയും ആന്ത്രപ്പോളജിക്കൽ സർവേയും വനംവകുപ്പ് ഫോറസ്റ്റ് സർവേയും ഒക്കെ നടത്തി. എന്നാൽ ഇത്തരത്തിൽ ഉള്ള സർവേകളിലൂടെയും സെൻസസിലൂടെയും റെക്കോർഡുകളിലൂടെയും ഇന്ത്യൻ ചരിത്രത്തെ പഠിക്കാമെങ്കിലും വാട്ട് ഒഫീഷ്യൽ റെക്കോർഡ്സ് ഡു നോട്ട് ടെൽ, ഇത്തരത്തിലുള്ള റെക്കോർഡുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് എന്താണ്? ഫ്രം ദിസ് വാസ്റ്റ് കോർപ്സ് ഓഫ് റെക്കോർഡ്സ്, ഇത്തരത്തിലുള്ള വിശാലമായ റെക്കോർഡുകളിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യം മനസ്സിലാക്കാം. പക്ഷേ ഇതൊക്കെ തന്നെയും ബ്രിട്ടീഷുകാർ അവർ എങ്ങനെയാണോ ബ്രിട്ടീഷ് ചരിത്രം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിൽക്കാലക്കാർ മനസ്സിലാക്കേണ്ടത് എന്നതിൻ്റെ അടിസ്ഥാനം അവർ എഴുതി വെച്ചത്. അവരുടെ ആഗ്രഹങ്ങളും അവരുടെ താല്പര്യങ്ങൾക്കും അനുസരിച്ചാണ് അവർ ബ്രിട്ടീഷ് ചരിത്രം അവരിവിടെ എഴുതി വെച്ചത്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് ഭരണ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മറ്റ് ഇന്ത്യൻ ജനതയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ വളരെയായി കഴിയുകയില്ല. എന്നാൽ അത്തരത്തിലുള്ള മനസ്സിലാക്കലിന് വേണ്ടി, ജനങ്ങളുടെ ജീവിതം മനസ്സിലാക്കാൻ വേണ്ടി ധാരാളം മറ്റ് സോഴ്സസുകൾ ലഭ്യമാണ്. അത് ഇത്തരത്തിലുള്ള ഒഫീഷ്യൽ റെക്കോർഡുകളും റിപ്പോർട്ടുകളും കിട്ടുന്ന അത്ര സുലഭമായി ലഭിക്കുന്നതുമല്ല. വിവിധ ഡയറികളിൽ നിന്നും തീർത്ഥാടകരുടെ എഴുത്തുകളിൽ നിന്നും പല സഞ്ചാരികളുടെ കുറിപ്പുകളിൽ നിന്നും ഒക്കെ നമുക്ക് ഇത്തരത്തിലുള്ള പഠനങ്ങൾ, ഇത്തരത്തിലുള്ള അന്നത്തെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് അച്ചടി പ്രസിദ്ധമാവുകയും അതിനെ പരക്കുകയും ചെയ്തപ്പോൾ പത്രങ്ങളിലൂടെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും സംവാദങ്ങൾ രൂപപ്പെട്ടു വരികയും ഒക്കെ ചെയ്തു. അതിലൂടെ പല നേതാക്കന്മാരും പല രാഷ്ട്രീയ ചിന്തകരും അവരുടെ ആശയങ്ങളും ഒക്കെ അവർ പ്രസിദ്ധപ്പെടുത്താൻ തുടങ്ങി. അതുപോലെ തന്നെ കവികളും നോവലിസ്റ്റുകളും അവരുടെ ആശയങ്ങൾ അവരുടെ ചിന്തകൾ ഒക്കെ പ്രസിദ്ധീകരിക്കാൻ ഈ പത്രങ്ങൾ ഉപയോഗിച്ചു. എന്നാൽ തന്നെയും ഇത്തരത്തിലുള്ള എഴുത്തുകളും രേഖപ്പെടുത്തലുകളൊക്കെ നടത്തിയത് അക്കാലത്തെ വിവരവും വിദ്യാഭ്യാസവും ഉണ്ടായിരുന്ന ജനങ്ങളാണ്. എന്നാൽ അഭ്യസ്തവിദ്യരല്ലാത്ത ആളുകൾ ഗോത്രവർഗക്കാരെക്കുറിച്ചും കർഷകരെക്കുറിച്ചും ഒക്കെ പഠിക്കുന്നത് ഇപ്പോഴും വളരെ പ്രയാസമാണ്. ഇനി അടുത്ത ചാപ്റ്ററുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.